everyone, welcome back to our channel. ഇന്ന് പൊട്ടാറ്റോ ഇട്ട് സ്നാക്ക് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇഫ്താറിനൊക്കെ ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് 2 പൊട്ടാറ്റോസ് എടുത്തിട്ട് നമുക്ക് ബോയിൽ ചെയ്യാണ്ട. പൊട്ടാറ്റോസ് ഒക്കെ ബോയിൽ ആയിട്ടുണ്ട്. അതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കോൾഡ് വാട്ടറിൽ ഇട്ടിട്ടാണ് അതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്തത്. സ്കിന്നൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം പൊട്ടാറ്റോസൊക്കെ നല്ലോണം സ്മാഷ് ആക്കി എടുക്കണം. സ്മാഷ്ഡ് പൊട്ടാറ്റോയിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓഫ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. കോൺഫ്ലവർ ഇട്ടെടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഓഫ് റൈസ് ഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് സോൾട്ട് ഇട്ടതിന് ശേഷം 1/2 ടീസ്പൂൺ ഓഫ് പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ എല്ലാം ഇട്ടെടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ആക്കി എടുക്കുക. ഒക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഷേപ്പാക്കി എടുക്കാം. നമ്മളിവിടെ പില്ലോ ഷേപ്പിലാണ് ഷേപ്പാക്കി എടുക്കുന്നത്. ആദ്യം ഒരു റെക്റ്റാങ്കിൾ പോലെ ഷേപ്പാക്കുക. എന്നിട്ട് ഫോർക്ക് ഉപയോഗിച്ചിട്ട് അതിൻ്റെ മിഡിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ ഇതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റിയിടാം. അപ്പം നമ്മുടെ പൊട്ടാറ്റോ പില്ലോസ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ഈസി സ്നാക്കാണ്. ഇഫ്താറിനൊക്കെ പറ്റിയ നല്ല ഈസി സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുറത്ത് നല്ല ക്രഞ്ചിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.